ഹലോ എവ്രി വൺ. അപ്പോൾ ഇന്നൊരു സ്നാക്സ് വീഡിയോ ആണ്. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ഇടുക. ചിലവർക്ക് നല്ല മധുരം ഇഷ്ടമുണ്ടാവും, ചിലവർക്ക് കുറച്ചായിരിക്കും. പക്ഷേ ഈ ഒരു സ്നാക്സ് നല്ല മധുരത്തിൽ കഴിക്കാനാട്ടോ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഷുഗർ അലിയുന്നത് വരെ നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള നട്ട്സ് ഏതാണോ, ഇഷ്ടമുള്ള നട്ട്സ് ഏതാണോ അതിൻ്റെ. ഞാനിപ്പോൾ കാഷ്യൂ ആണ് യൂസ് ചെയ്തത്. ഇപ്പോൾ കാഷ്യൂ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തേങ്ങയാണ് ഇടേണ്ടത്. ഞാൻ ഒരു തേങ്ങൻ്റെ പകുതി ആട്ടോ ഇതിനെടുത്തത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ആഡ് ചെയ്യുക. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഗീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾ ഇടുക. ഞങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കുറച്ച് സോഫ്റ്റായിട്ട് വരുന്നത് വരെ നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നെക്സ്റ്റ് മെയിൻ ഇൻഗ്രീഡിയൻ്റായ റവ ആഡ് ചെയ്യുക. ഞങ്ങളിപ്പോൾ 1.5 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തത്. റവയും കൂടി ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഇളക്കുക. അപ്പോൾ തേങ്ങയും റവയും എല്ലാം ഒന്ന് നല്ല മിക്സ് ആയിട്ട് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നല്ലോണം തണിഞ്ഞതിന് ശേഷം കൈകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു ബോളിൻ്റെ ഷേപ്പില്ലേ അതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതിന് ഞങ്ങൾ തരിയുണ്ടാന്നാട്ടോ പറയാറ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഹാർഡൊന്നുമല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. നിങ്ങളൊന്ന് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നുണ്ട്. കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാവും മധുരമായതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.